ഫ്രണ്ട്സ് അസ്സലാം വലൈക്കും വെൽക്കം ബാക്ക് അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാനും മറക്കരുത് ഫസ്റ്റ് ടിപ്പ് സ്പോഞ്ച് കൊണ്ടാണ് കേട്ടോ ഇതുപോലുള്ള സ്പോഞ്ചോ അല്ലെങ്കിൽ വേറെ നമ്മുടെ പഞ്ഞിയാലും മതി കേട്ടോ ചെറിയ പഞ്ഞിപ്പോലുണ്ട് അത് അങ്ങനെയുള്ളതായാലും മതി അപ്പോൾ ഇതുപോലുള്ളത് എടുത്തിട്ട് ഇതിങ്ങനെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഇതുപോലുള്ള ഒരു ബോക്സ് വേണം കേട്ടോ ടോപ്പുള്ളൊരു ബോക്സ് വേണം ചെറിയ എന്തെങ്കിലും നമ്മുടെ എന്തെങ്കിലും സാധനങ്ങൾ കൊടുക്കുന്നതോ അങ്ങനെ എന്തെങ്കിലും ഉള്ള ചെറിയ ബോക്സ് എടുത്തിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നമുക്കിതിലേക്ക് പെർഫ്യൂം എന്തെങ്കിലും സ്മെൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പം നമുക്ക് എന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും പെർഫ്യൂമൊക്കെ ഇതിലേക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ ആ സ്പോഞ്ചിലേക്കൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നിട്ട് ഇതിൻ്റെ ടോപ്പിൻ്റെ മുകളിൽ ചെറിയ ചെറിയ ഹോൾ ഇടണം അത് ഞാനിതാ ഒരു ചെറിയ പപ്പടക്കൊള്ളിയൊക്കെ എടുത്തിട്ട് ചൂടാക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഇതങ്ങനെ അടച്ച് വെച്ചിട്ട് നമ്മുടെ റൂമിൻ്റെ ഏത് ഭാഗത്തായാലും പ്രശ്നമില്ല കേട്ടോ ഏത് ഭാഗത്ത് വെച്ചാലും നല്ല സ്മെല്ല് കിട്ടാനുണ്ട് അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലുള്ള ഇത് തുറന്നിട്ട് ഇതിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം അപ്പോൾ നല്ല സ്മെല്ലാണ് ഇതിൽ കൂടുതൽ യൂസ്ഫുള്ളായിട്ടുള്ള രണ്ട് മൂന്ന് വാസലിനെ കൊണ്ടുള്ള ടിപ്സ് പറയുന്നുണ്ട് കേട്ടോ പിന്നെ കുറച്ച് ബെഡ്സ് എടുത്തിട്ട് ഞാനൊരു ടിപ്സ് ചെയ്യുന്നുണ്ട് അപ്പോൾ ബെഡ്സ് വേണമെന്നില്ല ബെഡ്സ് അല്ലാതെ നമുക്ക് വേറെ ഇതുപോലുള്ള ബെഡ്സ് പോലെ നമുക്ക് ഒരു ചെറിയ കൊള്ളിയിൽ ചെറിയ കോട്ടൺ തുണിയൊക്കെ യൂസ് ചെയ്തിട്ടും ഇതുപോലെ ചെയ്യാം കേട്ടോ അപ്പോൾ ഇതാ ഇതുപോലുള്ള വാതിലിൽ പിന്നെ കട്ടിൽ അങ്ങനെ ഭാഗങ്ങളിലൊക്കെ ഉണ്ടാവും ഇതുപോലെ ഇങ്ങനെ സൈഡ് ഭാഗങ്ങൾ നമുക്ക് തുടക്കാൻ പറ്റാത്ത ഭാഗങ്ങളുണ്ടാവും തുടക്കാൻ പറ്റാൻ കയ്യിലുണ്ടാവില്ല ശീലം കൊണ്ടൊന്നും തുടക്കാൻ പറ്റുന്നില്ല അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് തുടച്ച ശേഷം ഇതിൻ്റെ ഈ അരിഭാഗങ്ങളൊക്കെ ഇതുപോലെ ബെഡ്സോ അല്ലെങ്കിൽ നമുക്ക് ചെറിയ കൊള്ളിയിൽ കോട്ടൺ തുണി വെച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ ബെഡ്സ് നിർബന്ധമില്ല അപ്പോൾ ബെഡ്സ് ഇവിടെ ഉണ്ടായതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്തതാണ് അതിപ്പോൾ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ ഇതുപോലുള്ള ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ ഈ ബെഡ്സ് നമുക്ക് നല്ല യൂസ്ഫുള്ളാണ് ഇനി ഡോറൊക്കെ ഇതുപോലെയൊക്കെ ക്ലീൻ ആക്കിയ ശേഷം നമുക്ക് ചെറിയ കോട്ടൻ്റെ പഞ്ഞി കൊണ്ടൊക്കെ ഇതുപോലെ വാസലിനൊക്കെ അതിൻ്റെ മുകളിൽ തേച്ചിട്ട് ഡോറിലൊക്കെ തേക്കുകയാണെങ്കിൽ നല്ല തിളക്കൊക്കെ കിട്ടും കേട്ടോ അപ്പോൾ അത് നല്ലൊരു ടിപ്സാണ് വാസലിൻ കൊണ്ട് നല്ലൊരു ടിപ്സാണ് അപ്പോൾ ഇതാ ഇതിൻ്റെ ഇട ഇതുപോലെയൊക്കെ ഇങ്ങനെ ക്ലീനാക്കി എടുക്കാൻ നല്ലൊരു യൂസ്ഫുൾ ടിപ്സ് തന്നെയാണിത് ഇപ്പോൾ യൂസ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ അടുത്തതായിട്ടുള്ള എഗ്ഗ് കൊണ്ടാണ് പുഴുങ്ങി വെച്ചിട്ടുള്ള എഗ്ഗാണ് കേട്ടോ അപ്പോൾ ഇത് നല്ല കിടിലൻ ടിപ്പാണ് ഇതുപോലുള്ള ബോക്സോ അല്ലെങ്കിൽ ടോപ്പുള്ള എന്ത് പാത്രമായാലും കുഴപ്പമില്ല കേട്ടോ അപ്പോൾ രണ്ട് മൂന്ന് ഒരു മൂന്നാലെണ്ണമൊക്കെ ഈ ബോക്സിലിടാം അപ്പോൾ ഇതാ ഞാൻ രണ്ടെണ്ണം മക്കൾക്ക് പുഴുങ്ങി വെച്ചതായിരുന്നു അപ്പോൾ ഇതാ ഇതുപോലെ രണ്ട് ഇതുപോലെ രണ്ട് വട്ടം കുലുക്കിയിട്ട് നമുക്ക് തുറക്കണമെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് എഗ്ഗിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാം കേട്ടോ അപ്പോൾ ഇതുപോലെ ജോലിക്ക് പോകുന്നവർ സ്കൂൾ കുട്ടികൾ സ്കൂൾ പോകുന്നവർ അങ്ങനത്തെ ഒക്കെ ബുദ്ധിമുട്ട് പെട്ടെന്ന് ഈ കിച്ചണിൽ പല ജോലികളുണ്ടാകും അതിൻ്റെ ഇടയിൽ നമുക്ക് ഇത് തൊലിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാകും അപ്പോൾ പെട്ടെന്ന് ഇതുപോലെ ചെയ്യുകയാണെങ്കിലും പിന്നെ ഇത് ഒന്നുണ്ട് എടുത്തിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ പൊളിഞ്ഞു പോരും കേട്ടോ അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യാൻ ട്രൈ ചെയ്യണം ഇതുപോലെ നാടൻ മുട്ടകളൊക്കെ നമുക്ക് തൊലിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാവും അപ്പോൾ പിന്നെ അതും ഇതുപോലെ ഈസി ആയിട്ട് നമുക്ക് തൊലിച്ചെടുക്കാം കേട്ടോ എഗ് ഇങ്ങനെ രണ്ട് പ്രാവശ്യമൊക്കെ കുലുക്കിയ ശേഷം പെട്ടെന്ന് തന്നെ ബോക്സിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് ടാപ്പിൽ വെച്ച് കൈകി എടുത്താൽ തന്നെ നല്ല എഗ് നമുക്ക് പിന്നെ തൊലിയില്ലാതെ തന്നെ കിട്ടും കേട്ടോ അടുത്ത ടിപ്പ് വാസലിൻ കൊണ്ട് തന്നെയാണ് ഇതാ ഒരു കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ വാസലിൻ അതിൻ്റെ കൂടെ കുറച്ച് വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നുണ്ട് അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ചെയ്യുന്നത് അപ്പോൾ കാലിലോ കയ്യിലൊക്കെ നമ്മൾ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഒറ്റക്ക് തേക്കാതെ വാസലിൻ ഒറ്റക്ക് എടുക്കാതെ കുറച്ച് വെളിച്ചെണ്ണ കൂടി തേക്കുകയാണെങ്കിൽ ഒന്നും കൂടി യൂസ്ഫുള്ളാണ് കേട്ടോ അപ്പോൾ ഞാൻ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത ശേഷം കയ്യിലും കാലിലൊക്കെ ഇങ്ങനെ പുരട്ടി കൊടുക്കാം
അപ്പോൾ ഇതാ കൈഭാഗങ്ങളിലും പിന്നെ ഒന്ന് സോഫ്റ്റ് ആയി കിട്ടാൻ വേണ്ടിയിട്ടും കാലിൻ്റെ പൊട്ടലിനും കയ്യിൽ വിളിച്ച പൊട്ടൽ ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ തേച്ച് കൊടുക്കാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ മിക്സ് ചെയ്ത ശേഷം ഞാനിതാ എൻ്റെ കാലിൻ്റെ ഭാഗത്താണ് തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ കൈ ഭാഗത്തൊക്കെ ഇങ്ങനെ ചെറിയ വിളിച്ച ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാൻ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. കാലിൻ്റെ അടിഭാഗങ്ങളിലും സൈഡിലൊക്കെ ഇത് തേച്ച് കൊടുത്ത ശേഷം ഇതപ്പോൾ ഞാനിതാ ചെറുതായിട്ട് എൻ്റെ കാലിൻ്റെ പൊട്ടൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ അതിൻ്റെ ഭാഗത്ത് തേച്ച് കൊടുത്ത ശേഷം നല്ല തേച്ച് കൊടുത്ത് എല്ലാ ഭാഗത്തും തേച്ച് കൊടുത്ത ശേഷം കിടക്കുന്ന സമയത്ത് ഷോക്സ് ഇട്ട് കിടക്കുകയാണെങ്കിൽ നമുക്കൊന്നും കൂടി യൂസ്ഫുള്ളാണ് കേട്ടോ. വാസലിൻ കൊണ്ട് തന്നെയാണ്. ഇതാ കുറച്ച് ഞാൻ എൻ്റെ കയ്യിൽ വാസലിൻ എടുത്തിട്ടുണ്ട്. ഇത് അതിന് ശേഷം ഒരു ചീർപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ചീർപ്പിൻ്റെ ഈ സൈഡ് ഭാഗങ്ങളിലൊക്കെ ഇത് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കുട്ടികളൊക്കെ എണ്ണ തേക്കാനും ഒക്കെ മടിയുള്ള കുട്ടികളാണെങ്കിലും പിന്നെ കുട്ടികളുടെ മുടിയൊക്കെ പാറി വൃത്തികേടായി കിടക്കുകയാണെങ്കിലും നമുക്ക് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഞാനിതാ ഇതിൻ്റെ ഭാഗങ്ങളിൽ ഇങ്ങനെ തേച്ച് കൊടുത്ത ശേഷം ഒരുപാട് തേക്കേണ്ട ആവശ്യമൊന്നും ഇല്ല. അപ്പോൾ കുറച്ച് കുറച്ച് തേച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗത്തെ തേച്ച് കൊടുത്തിട്ടുള്ളൂ. നമ്മൾ പിന്നെ മുടി വരുന്ന ഭാഗത്ത് മാത്രം തേച്ച് കൊടുത്തിട്ടുള്ളൂ. അത് തേച്ച് കൊടുത്ത ശേഷം ഞാൻ ഏതാ മോൻ്റെ തലയാണ് കേട്ടോ. അങ്ങനെ പിന്നെ എണ്ണ ഒന്ന് ഇടക്കൊക്കെ ഇടാറുള്ളൂ. അപ്പോൾ അതങ്ങനെ തേച്ച് കൊടുത്ത ശേഷം ഞാനത് ഇങ്ങനെ അവന് ഇതാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് മുടി ഒതുങ്ങി കിട്ടാനും നമുക്ക് സൈഡ് ഭാഗങ്ങളിലാക്കി കൊടുക്കാനൊക്കെ ഒരു കുറച്ചൊക്കെ ചില ചിലരൊക്കെ എണ്ണയൊക്കെ തേച്ചിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ അതിനെക്കാട്ടും നല്ലത് ഇതാ കുളി കഴിഞ്ഞ ശേഷമാണ് കേട്ടോ. കുളിക്കണ മുന്നേ നമുക്ക് എണ്ണ ഇടാം. കുളി കഴിഞ്ഞ ശേഷം എന്താ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി മുടി ഒതുങ്ങി കിട്ടും. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു യൂസ്ഫുള്ളാണ് കേട്ടോ. അടുത്ത ടിപ്പാണ് ഇതാ ഇതുപോലുള്ള കീകളൊക്കെ നമുക്ക് ചെറുതായിട്ട് തുരുമ്പൊക്കെ വരാൻ സാധ്യത ഉണ്ട് ഇങ്ങനെ ഡോറിൽ വെക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ടൈറ്റ് ആകുമ്പോൾ നമുക്ക് ഇതുപോലെ ഇതാ വാസലിനൊക്കെ കുറേശ്ശെ അതിന് സൈഡ് ഭാഗത്തൊക്കെ ചില ഭാഗങ്ങളിലൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലതുപോലെ സോഫ്റ്റ് ആയിട്ടൊന്ന് നമ്മുടെ കീകളൊക്കെ പെട്ടെന്ന് ഡോർ തുറക്കാനും ടൈറ്റ് ആവാതിരിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു കിടിലൻ ടിപ്പാണ്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്ന പോലെ ഇതുപോലെ തന്നെ ഇത് വാസലിനും തേച്ച് കൊടുക്കാം. ചെറിയ ചെറിയ ടിപ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ട്രൈ ചെയ്യാൻ മറക്കരുത്. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ടും ടിപ്സൊക്കെ ആയിട്ട് വരാം ഇൻഷാല്ലാ. താങ്ക് യു ഫോർ വാച്ചിങ്.